അപ്പൊ തുടങ്ങാല്ലേ. മുതലാളി ബെസ്റ്റ് ആക്ട്രസ്. സജന, ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണ്, ഞാൻ എൻ്റെ പേര് പറഞ്ഞു തന്നല്ലേ, ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണത്, ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണ് അച്ചാന് കൊടുത്തത്. ഞാൻ അന്ന് രാവിലെയും കുടിച്ച് ആ സാധനം ഞാൻ കുടിച്ചു, അതാണ് ഞാൻ അത്ര ഇതായി. അല്ലാതെ ഞാൻ വല്ലതും എടുത്ത് കൊടുക്കുവാടാ. പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം, അങ്ങോട്ട് ഇറങ്ങിയില്ലടേ. ഇത് ഞാൻ കഴിച്ചോണ്ടിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അന്ന് രാവിലെ ഞാനത് കഴിച്ചു. ആ എന്നിട്ട് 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 എന്താ? അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് ഇവിടെ നിന്ന് എന്തായാലും പോയ്സൺ ഒന്നും ആയിട്ടില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. ഇവിടെ നിന്ന് പോയ്സൺ ആയിട്ടില്ല, കാരണം ഇവിടെ വന്നിട്ട് വേറെ ഒന്നും കഴിച്ചില്ല. നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിൽ എന്തോ കൈയുണ്ട്. ആ ഇങ്ങനെ ഓർത്ത് നോക്കുക, ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എടാ, ഞാൻ കഴിച്ച സാധനത്തിനാണ് ഞാൻ കൊടുത്തത്, അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ ഒന്നും അതിന് കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് എന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാന്. ഇനി നിന്റെ ചേട്ടനോട് ചോദിക്കുമോ? നീ ചോദിക്ക്, ഗ്ലാസ്സിലല്ലേ കുടിച്ചത്, ഗ്ലാസ്സിലെടുത്ത് മാറ്റി വെച്ചിരുന്നതാണോ ഞാൻ എടുത്ത് തന്നത് എന്ന് നീ ചോദിക്ക്. എനിക്ക് എടാ, എനിക്ക് കള്ളം പറയണ കാര്യമൊന്നും ഇല്ല. ഞാൻ പറഞ്ഞത് സത്യമാണ്, കയ്പ്പ് നോക്കാൻ വേണ്ടിയാണ്. കയ്പ്പ് ഞാൻ കുടിച്ചിട്ട് കയ്പ്പ് എന്ന് പറയുമ്പോൾ ഇച്ചാടിനെ കളിയാക്കും. അതുകൊണ്ട് ഞാൻ അതിന്റെ കയ്പ്പ് എന്താന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്ത് മാറ്റി വെച്ചത്. സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യാ. പാറശാലയിൽ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയത് പെൺ സുഹൃത്ത് ഗ്രീഷ്മയെന്ന് വ്യക്തമാവുകയാണ്. ഷാരോൺ രാജിന്റെ കൊലപാതകമെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുകയാണ് ഗ്രീഷ്മയുടെ കുറ്റസമ്മതമൊഴിയുടെ അടിസ്ഥാനത്തിൽ. ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ? ഇനി ഞാൻ ഇവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ. സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ, ഇനി പോവല്ലോ.